ആറ് മണിക്ക് മുമ്പ് എനിക്ക് ഹോസ്റ്റലിൽ എത്തണം. വാർഡിന് ചില സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. തോന്നിട്ട് നമുക്കെന്താ? അത് വീട്ടിലറിയിക്കും. അച്ഛൻ എന്നെ വീട്ടിലെടുത്തോണ്ട് പോയി പൂട്ടും. പഠിത്തവും ക്യാൻസൽ. അച്ഛൻ കോപിച്ചാലും ചിറ്റമ്മയുണ്ടല്ലോ തണുപ്പിക്കാൻ. എന്ത് വന്നാലും അച്ഛന്റെ വേദന കാണാൻ വയ്യ മിസ്റ്റർ ഗംഗൻ. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വിവാഹിതരാകാം. ശരി, ഇതാ താലി കെട്ടിയാട്ടെ. എനിക്ക് ധൈര്യമില്ലെന്നല്ലേ ഈ കളിയാക്കലിന്റെ അർത്ഥം? എനിക്ക് നല്ല ധൈര്യമുണ്ട്. സുനന്ദേ, വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടാണോ? ഇത് ഫൈനൽ ഇയർ അല്ലേ, ജയിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടും. ഇനി എന്റെ വരുമാനം ഇല്ലാതെ വീട് രക്ഷപ്പെടുകയില്ല. എപ്പോഴും വീട് വീട് വീട്. എനിക്ക് ആ വിചാരം ഇല്ലാതിരിക്കാൻ പറ്റുമോ? എന്നാൽ നമുക്കിവിടെ ഇരുന്ന് നമ്മുടെ വീടുകളെ പറ്റി ഒരു ഉപന്യാസം എഴുതാം. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഉണ്ടാകുന്ന വീടിനെ പറ്റി എഴുതുന്നതല്ലേ നല്ലത്? അങ്ങനെ ഒരു വീട് ഉണ്ടാവുമോ? തീർച്ചയായും. പോകുന്നില്ല. അച്ഛൻ സന്തോഷമായി ജീവിക്കണമെങ്കിൽ ഞാൻ സ്വയം മാറിയേ പറ്റൂ. എന്തൊക്കെയാ പറയുന്നത്? അച്ഛൻ ദുഃഖിക്കരുത്. ദാസ് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ തമ്മിൽ അതേപ്പറ്റി ഇപ്പോൾ സംസാരിച്ചു. ഞാൻ സമ്മതിച്ചു. നിങ്ങൾ സമ്മതിക്കില്ല. എന്റെ മോളെ ആ എളപ്പാടി കല്യാണം കഴിക്കാനും നിങ്ങൾ എന്ത് തീരുമാനിച്ചാലും ഞാൻ സമ്മതിക്കില്ല. അവൻ മൃഗമാണടി, മൃഗം. എനിക്കറിയാം. പിന്നെ സംഭവിച്ചു പറഞ്ഞത്? അച്ഛനെ തൂക്കുമരത്തിൽ നിന്ന് രക്ഷിക്കാൻ. പറയോ അച്ഛാ, അച്ഛൻ കൊലക്കേസിൽ പ്രതിയല്ലേ? അച്ഛന്റെ ജീവൻ അയാളുടെ കയ്യിലല്ലേ? നാളെ അദ്ദേഹം പിടങ്ങിയാൽ അച്ഛൻ ജയിലിൽ പോകില്ലേ? എന്റെ അച്ഛനെ ഞാൻ രക്ഷിക്കും. അതിന് ഒറ്റ മാർഗമേ ഉള്ളൂ. എനിക്കെന്റെ അച്ഛനാണ് വലുത്. വേണ്ട മോളെ, ഞാൻ കുറ്റമേറ്റോളാം, മരണശിക്ഷ വരെ ഏറ്റോളാം. എന്നാലും നീ അവന്റെ ഭാര്യയാകരുത്. എനിക്കത് സഹിക്കാനൊക്കില്ല മോളെ, സഹിക്കാനൊക്കില്ല. അച്ഛാ, ഏതായാലും എനിക്കൊരു ഭർത്താവ് വേണം. അത് അദ്ദേഹം തന്നെ ആയിക്കൊള്ളട്ടെ. അച്ഛന് തരാൻ എനിക്കിനി എന്റെ ജീവൻ മാത്രമേ ഉള്ളൂ. എന്താ സുനന്ദേ? ഞാൻ ഗോപാലനെ ഒന്ന് കാണാൻ വന്നതാ. എന്താ കാര്യം? എനിക്കൊരു സ്വന്തം ചേട്ടനുണ്ടെങ്കിൽ പറയുന്നത് പോലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ വന്നത്. പറയൂ. അച്ഛൻ കിടപ്പിലാണ്, ബില്ല് മാറിയിട്ടില്ല. എന്റെ വീട് ആകെ തകർന്നു. ഞാൻ അറിഞ്ഞു. എന്റെ വീടിനെ രക്ഷിക്കാൻ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. നിനക്ക് എന്ത് ചെയ്യാൻ കഴിയും അനിയത്തി? എഞ്ചിനീയർ ദാസ് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ സമ്മതിച്ചു. ആ ബന്ധം കൊണ്ട് ഒരുപക്ഷെ എന്റെ കുടുംബം രക്ഷപ്പെട്ടേക്കും. നല്ലപോലെ ആലോചിച്ചിട്ടാണോ ഈ തീരുമാനമെടുത്തത്? അയാൾ നല്ലവനല്ല. എനിക്കറിയാം, പക്ഷേ അയാൾ വിചാരിച്ചാൽ എന്റെ കുടുംബത്തെ സൃഷ്ടിക്കാനും സംരക്ഷിക്കാനും കഴിയും. എന്തോ എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്ന വിശ്വസിക്കൂ. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത് അച്ഛനും ചിറ്റമ്മയ്ക്കും തീരെ ഇഷ്ടമില്ല. അവർ നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്. ഗോപാലേട്ടാ, എന്റെ ഈ തീരുമാനത്തിൽ
എന്തെങ്കിലും പാളിച്ച പറ്റിപ്പോയാൽ എന്നെ സഹായിക്കുമോ? ഹനീത്തി, ചിലപ്പോൾ അയാളെ നന്നാക്കിയെടുക്കാൻ നിന്റെ നല്ല മനസ്സിന് കഴിഞ്ഞേക്കാം. നിനക്കൊന്നു വിശ്വസിക്കാം, നീ എനിക്ക് എന്റെ സരോജിനി പോലെയാണ്. എന്റെ സഹായം നിനക്ക് ആവശ്യമുള്ളപ്പോ അത് തീർച്ചയായും ഉണ്ടാവും. മതി, എനിക്ക് തൃപ്തിയായി. ഞാൻ വിവാഹത്തിന് ആരെയും ക്ഷണിക്കുന്നില്ല. പക്ഷേ ചേട്ടനോട് വിവരം പറയണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ പോട്ടെ. ദൈവം നിനക്ക് നല്ലത് വരുത്തട്ടെ. ഒരു മകളാണ് ഞാൻ. അച്ഛന്റെ സാന്നിധ്യത്തിൽ വെച്ച് എന്റെ വിവാഹം നടത്താനുള്ള ഭാഗ്യം എനിക്കില്ലാതെ പോയി. ചേട്ടാ, ഒരു വശം തളർന്നു കിടക്കുന്ന അച്ഛനെ കെട്ടിയെടുത്തോണ്ട് പോകാൻ പറ്റുമോ? ഞങ്ങൾ അങ്ങോട്ട് പോവാ, രണ്ടു ദിവസം കഴിഞ്ഞ് വരാം. പടി പാലിനേക്കാൾ വിസ്കിയാണ് എനിക്ക് പ്രിയ. അതവിടെ വെച്ചേക്ക്. ഇവിടെ ഇരിക്കേ. ഇരിക്കാൻ. നിനക്ക് എന്തിനാടി ഈ സാരി? വാടി ഇവിടെ, ഇവിടെ വാടി. എന്താടി വിസ്കിയുടെ മണം നിനക്ക് പിടിച്ചില്ലേ? നിന്റെ ആ കോളേജ് കാമുകനില്ലേ, ആ പിച്ചക്കാരൻ ചെറുക്കൻ, അവൻ കുടിക്കില്ലായിരുന്നു. നിന്റെ നേതാവ് ഗോപാലൻ പട്ടച്ചാരയമല്ലടി മുന്നുന്നത്. പറയടി. എനിക്കറിയില്ല. നിനക്കറിയില്ലേ? ആ, അന്ന് നീ കാറിൽ വെച്ച് എന്റെ ഏത് കവിളിലാ അടിച്ചത് ഓർമ്മയില്ലേ? ഈ കവിളി ഇവിടെ ഒരു ഉമ്മയ്ക്ക്. ഇവനാരടാ ഈ സ്വർഗത്തിലെ കട്ടുറുമ്പ്? യെസ്, എഞ്ചിനീയർ ദാസ് ഹിയർ. ഓഹോ ഓഹോ, ആ ശരി. കിടക്കേ.